അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പൊന്നാനിയിൽ ജർമ്മൻ ഷെപ്പേർഡ്, അതായത് കെന്നൽ ക്ലബ്ബ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ജർമ്മൻ ഷെപ്പേർഡുകളെ വളർത്തുകയും ബ്രീഡിംഗ് ഒക്കെ ചെയ്യുന്ന ജോയേട്ടൻ്റെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മഞ്ഞിലാസ് ജോയേട്ടൻ എന്നാണ് നമ്മൾ അറിയപ്പെടുക. അപ്പോൾ ആ ജോയേട്ടൻ്റെ കെന്നലിലെ വിശേഷങ്ങളാണ് ഇന്നുള്ളത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ജോയേട്ടനോട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ ഇതാണ് നമ്മളെ ജോയേട്ടൻ. ജോയേട്ടാ നമസ്കാരം. നമസ്കാരം. ജോയേട്ടൻ ഈ ജർമ്മൻ ഷെപ്പേർഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തത് എത്ര വർഷമായി? 22 വർഷത്തോളമായി. കാരണം ഞാനും ജോയേട്ടനെ അറിയുന്ന കാലത്ത് ജർമ്മൻ ഷെപ്പേർഡായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ പൊന്നാനി പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്നൊക്കെ വരെ, കോഴിക്കോട് നിന്ന് വരെയൊക്കെ നമ്മൾ പല സൈഡിൽ നിന്ന് മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്. ആൽത്തറ അവിടെ ഇവിടെ നിന്നൊക്കെ ആയിട്ട്. ഇതിപ്പോ എത്ര മാസമായ പപ്പിയാത്? 6 മാസം കഴിഞ്ഞു. 7-ാം മാസം കെന്നൽ ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് ഉള്ളതാണ് എല്ലാതും. പിന്നെ ജോയേട്ടന്റെ കയ്യിലുള്ള ഒരു ഫീമെയിലാണ്, ലോങ് ഹെയർ ആണിത്. ജോയേട്ടന്റെ മകൻ ബാജിയാണ്. ബാജി, ഇതിന്റെ പേരെന്താണ്? ബെല്ല. 2.5 വയസ്സ് കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞു അല്ലേ? ഒരു ഡെലിവറി കഴിഞ്ഞു. കഴിഞ്ഞ ക്ഷീണത്തിലാണ്. ഹെയർ ഒക്കെ ഏകദേശം കൊഴിഞ്ഞു വരാൻ തുടങ്ങിയില്ലേ? ഓക്കെ. ബാജി, ഇതില് കഴിഞ്ഞ ലിറ്ററിൽ എത്ര പപ്പീസ് ഉണ്ടായിരുന്നു? 6 പപ്പീസ് ഉണ്ടായി. 6 പപ്പീസും. 6 എത്ര മെയില്? 2 ഫീമെയില്, ബാക്കിയൊക്കെ മെയിലായിരുന്നു. 2 ഫീമെയിലും മെയിലായിരുന്നു. ഒക്കെ ഈ ലൊക്കേഷനിൽ തന്നെയാണോ? ലോങ്ങിലേക്കാണ് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത്. അപ്പോൾ ഇനി ജോയേട്ടന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. പപ്പീസ്, സ്റ്റഡിങ് ഒക്കെ ആവശ്യമുള്ള ആളുകൾ GSD കെന്നൽ ക്ലബ്ബ് രജിസ്ട്രേഷൻ, ഇന്ത്യൻ കെന്നൽ ക്ലബ്ബ് KCയുടെ സർട്ടിഫിക്കറ്റിലുള്ള പപ്പീസുകളാണ് ഇവിടെ ഉള്ളത്. അത് നല്ല ക്വാളിറ്റി പപ്പീസുകൾ ആവശ്യമുള്ള ആളുകൾ ജോയേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അടുത്ത ഫീമെയിലാണ്, ബ്ലാക്കിയാണിത്. GSD. ഇത് എത്ര മാസം പ്രായമുണ്ട്? ഇത് 2.5 വയസ്സ് കഴിഞ്ഞു. ഡെലിവറി ആയിട്ടില്ല. ഓക്കെ. ആള് കുറച്ച് ടെമ്പറാണല്ലേ? അറിയാത്ത ആളെ പ്രശ്നക്കാരനാണ്. ഇതിന്റെ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഭക്ഷണക്രമങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിന്റെ? ഭക്ഷണക്രമം രാവിലെ ഡോഗ് ഫുഡ് കൊടുക്കും, സപ്ലിമെന്റ്സും കാര്യങ്ങളെല്ലാം കൂടിയിട്ട്. 3 ഡോഗ് ഫുഡ് കൊടുക്കും. ഡോഗ് ഫുഡ് 6 മാസം കഴിഞ്ഞുള്ളൂ. അപ്പൊ അതിന് 3 നേരം ഫീഡ് ചെയ്യും. ബാക്കി 2 വലിയവർക്കൊക്കെ 1 നേരം, പിന്നെ രാവിലത്തെയും രാത്രിക്കത്തെയും മാത്രം, വൈകുന്നേരത്തെയും മാത്രം. രാത്രി ഒരു വൈകിട്ട് ഒരു 6:30-7 മണി ടൈം ആകുമ്പോ ചിക്കനും വെജിറ്റബിൾ എഗ് കൂടി മിക്സ് ചെയ്തിട്ട്. ചിക്കൻ മാത്രമാണോ? പിന്നെ ഇടയ്ക്ക് ഫിഷ് ആക്കും, ബീഫ് അങ്ങനെയൊക്കെ മാറ്റിയിട്ട് ഡയറ്റ് മാറ്റി കീപ്പ് ചെയ്യുന്നു. ഇപ്പൊ ഈ ഫീമെയിലേക്ക് വന്നത് ഇപ്പൊ അടുത്ത കാലത്തായിട്ടാണ് അല്ലേ? അടുത്ത കാലത്തായിട്ടാണ് ഫീമെയിലേക്ക് വന്നത്. 3 വർഷം ആവുന്നുള്ളൂ. അതിന് മുന്നേ ഫുൾ മെയിലായിരുന്നു. മെയിലൊക്കെ ആയിരുന്നു. പക്ഷെ അത് പിന്നെ കുറച്ച് ലെവൽ ഗ്യാപ്പ് ഇട്ട് നിർത്തിയപ്പോ പിന്നെ നല്ല മെയിലുകള് കിട്ടാനും ഇല്ല. എല്ലാരും ബിസിനസ് മൈൻഡിലായപ്പോ നല്ല സ്ഥലത്ത് കൊണ്ടുപോയി ചെയ്യിക്കുമ്പോ പിടിക്കണില്ല. അങ്ങനെ ഒരു വിഷയം. നമ്മളെ കയ്യിൽ മെയിൽ ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ മുന്നൊക്കെ മെയിലുകൾ ഉള്ളപ്പോ നമ്മള് എല്ലാവർക്കും ഇപ്പൊ ഒരു വട്ടം കൊടുന്നു കഴിഞ്ഞാൽ വേറെ ഫീമെയിലും നമ്മൾ ആ ടൈമിൽ മേറ്റ് എടുക്കില്ല. പിന്നെ കൂടാണ്ട് പൈസക്ക് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പൈസ മേറ്റിംഗ് ചാർജ് ഒന്നും മേടിക്കില്ല. പപ്പി കണ്ടീഷൻ, ഓൺലി പപ്പി കണ്ടീഷൻ ആയിരുന്നു. ഈ കെന്നലിന്റെ കോണ്ടാക്ട് നമ്പർ ഒന്ന് തരാമോ? നമ്പർ 9539654746. ഇപ്പൊ ഇതിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുള്ള ലിറ്ററിലെ പപ്പീസിന്റെ ഡീറ്റെയിൽസും സ്റ്റഡിങ്ങിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഇതിൽ ചോദിച്ചറിയാലേ? ഓക്കെ. ഞാനിത് കെന്നലില് ഞാനും എന്റെ ഒരു കൂട്ടുകാരനും ഉണ്ട്, പാർട്ണർഷിപ്പാണ്. അരുൺ എന്നാണ് അവന്റെ പേര്. അപ്പൊ ഗൾഫിലാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കും, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അങ്ങ് അയച്ചു കൊടുക്കും, പറയും. പാർട്ണർഷിപ്പിലാണ് പോകുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ പൊന്നാനിയില് ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസ്, ജർമ്മൻ ഷെപ്പേർഡിന്റെ മേറ്റിങ്ങുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ നമ്പറിൽ ചോദിച്ചറിയാം. 22 വർഷത്തോളമായിട്ട് GSD ജർമ്മൻ ഷെപ്പേർഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരാളാണ്, നല്ലൊരു ബ്രീഡർ കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർ പപ്പീസിനെ എടുക്കുന്ന ആളുകൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ബൈ.